ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നെക്കിലും സ്ലീവിലും അതുപോലെ ചുരിദാറിൻ്റെ താഴെയൊക്കെ ബോർഡറായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൂടി താഴെ കൊടുക്കാം, നിങ്ങൾ അതിലും കൂടി ഒന്ന് ഫോളോ ചെയ്യണം. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ മൂന്ന് ഷെയ്ഡിലുള്ള ത്രെഡാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റീരിയലിന് കളറിന് ചേരുന്ന ഏത് ത്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ആങ്കർ ത്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്ന നീഡിൽ 16 ആണ്. നമ്മളിതിൽ ചെയ്യുന്നത് ബുള്ളിയൻ റോസസ് ആണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിന് മുന്നേ ബുള്ളിയൻ റോസസ് വെച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യണം. നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നെക്കിൻ്റെ താഴത്തേക്കായിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് ഗ്യാപ്പിട്ട് വരച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഗ്യാപ്പിൽ വരച്ചു കൊടുക്കുക. ഇതിലാണ് നമ്മൾ ഫ്ലവേഴ്സ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും ഇതാ ഇതുപോലെ നമ്മളൊരു ലീഫ് പോലെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് നമ്മളുടെ ത്രെഡ്, ഏത് ത്രെഡാണ് നിങ്ങൾ ചെയ്യുന്നത്, അത് 6 സ്റ്റാൻസിൽ എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ വരച്ച ഒരു റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഫ്രഞ്ച് നോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ബുള്ളിയൻ റോസ് ചെയ്യാനുള്ള ഒരു വേറൊരു മെത്തേഡും കൂടിയാണ് ഇത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അടുത്ത നമ്മൾ ബുള്ളിയൻ നോട്ട് ഇടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നോട്ട് ഇടുന്നത്. ഇത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിത് ആദ്യം സ്റ്റിച്ച് മുകളിലേക്ക് എടുത്തതിന് ശേഷം അതിനോട് ചേർന്ന് തന്നെ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നീഡിലേക്ക് ചുറ്റുന്നത്. സാധാരണ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നീഡിലേക്ക് നന്നായിട്ട് ചുറ്റി കൊടുക്കാം. ഒരു ഞാനൊരു 10-25 ടൈം ചുറ്റുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈ ഒരു ഫ്രഞ്ച് നോട്ട് ഇട്ടതിന് ചുറ്റിനാണ് നമ്മൾ ഈ ഒരു ആദ്യത്തെ ബുള്ളിയൻ നോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഈ നമ്മളെടുത്ത ഒരു ഫ്രഞ്ച് നോട്ടിന് ചുറ്റിലും ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് താഴത്തേക്കൊരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു 3 ബുള്ളിയൻ നോട്ടിലാണ് ഇങ്ങനെ ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവുന്ന രീതിയിലാണ് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഒറ്റ ബുള്ളിയൻ നോട്ട്സ് തന്നെ ആദ്യത്തെ ഒരു ഉള്ളിലെ ഒരു ഇത് കംപ്ലീറ്റ് ആവുന്ന രീതിയിലാണ് ചെയ്തത്. ഇത് കുറച്ചും കൂടി എളുപ്പമാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഏതെങ്കിലും തൊട്ട് ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ആ ഭാഗം പൊന്തി വരാൻ ചാൻസ് ഉണ്ട്, പൊന്തി വരും. അപ്പോൾ അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി ബാക്കി ഇതിന് ചുറ്റിനും ചെറിയ ചെറിയ ബുള്ളിയൻ നോട്ട് ഇട്ടിട്ട് ഒരു ഫ്ലവർ ആ ഒരു റൗണ്ട് ഷേപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ആദ്യത്തെ മാത്രമേ ഗ്യാപ്പ് ഇടാതെ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമ്മളിത് ഇത്രയും ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് ഓരോന്നും ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ആ ഒരു വരച്ച റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന അത്രയും നോട്ട്സ് റൗണ്ടിന് ഇട്ട് പോവുകയാണ് വേണ്ടത്. ഞാനിവിടെ 2 കളറ് മാറ്റി മാറ്റിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പല കളറ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ 3 കളറ് വേണമെങ്കിൽ അത് മാറ്റി മാറ്റി ചെയ്യാം. ഞാനിപ്പോൾ 2 കളർ ചെയ്യുന്നുള്ളൂ. ഇനി 1 കളറാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഇനി നമുക്ക് ലീഫിനായിട്ട് ഗ്രീൻ കളറ് ത്രെഡ് എടുക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ ലേസി ഡേസിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഇതിനു മുമ്പേ ബേസിക് സ്റ്റിച്ചിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ലേസി ഡേസിയൊക്കെ ചെയ്യുന്നത്. ഞാനിതിൽ 6 സ്റ്റാൻസിൽ തന്നെയാണ് ത്രെഡ് എടുത്തേക്കുന്നത്. നമ്മൾ ഈ ഫ്ലവറിൻ്റെയും ഒരു ലീഫിൻ്റെയും ഇടയ്ക്ക് വരുന്ന ഒരു കുറച്ച് ഗ്യാപ്പിലുണ്ടല്ലോ ഫില്ല് ചെയ്യുന്നത് ഈ ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ്. ഞാൻ വൈറ്റ് കളർ ബീഡ്സാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു വൈറ്റ് കളർ ബീഡ്സ് വെച്ചിട്ട് നോർമൽ സ്റ്റിച്ചിങ് ത്രെഡ് നീഡ് നമ്പർ 9 ഈ ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് ഫുള്ളും ഈ ഒരു ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. കണ്ടില്ല, അപ്പം ഇതുപോലെയാണ് നമ്മൾ ഓരോന്നും ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഓൾട്ടർനേറ്റീവ് ആയിട്ട് ആദ്യം റെഡ് ഫ്ലവർ ആണെങ്കിൽ പിന്നെ പിങ്ക് പിന്നെ റെഡ് അങ്ങനെ അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ലൈനായിട്ട് താഴ്ത്ത് അങ്ങനെയും ചെയ്യാം. ഇത് സ്ലീവിലും നെക്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക്.